Welcome to my channel. ഇന്ന് കോണിൻ്റെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്കറിയാം കോണൊക്കെ നമ്മൾ ആവിയിൽ വേവിച്ച് വെറുതെ പെപ്പറൊക്കെ ഇട്ട് ഒത്തിരി കഴിക്കാറുണ്ട്, പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കഴിക്കാറുണ്ട്, അതുപോലെ തന്നെ ചാറ്റ് മസാല ഇട്ട് കഴിക്കാറുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കോണിൻ്റെ റെസിപ്പീസൊക്കെ അല്ലേ. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതെന്താണ് ഇന്ന് ഉണ്ടാക്കുന്നത് ഫ്രൈഡ് കോൺ. അപ്പോൾ ഇന്ന് എൻ്റെ മോളാണ് സിയ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫ്രൈഡ് കോൺ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ ഞാൻ പറയാം. ആദ്യം തന്നെ 200 ഗ്രാം സ്വീറ്റ് കോൺ, പിന്നെ 1 ടീസ്പൂൺ കോൺഫ്ലോർ, 1 ടീസ്പൂൺ റൈസ് ഫ്ലോർ, പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ആണ് എടുത്തിരിക്കുന്നത്. ക്യാപ്സിക്കം, ക്യാബേജ്, ഒണിയൻ, കൊറിയാൻഡർ ലീവ്സ്, ഇത്രയും വെജിറ്റബിൾസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് 1 to 2 ടേബിൾ സ്പൂൺ മുതൽ ഇടാം. പിന്നെ ഞാൻ കുറച്ച് ചാറ്റ് മസാല എടുത്തിട്ടുണ്ട്. ഇത് 1 ടീസ്പൂൺ ഇടാം. നിങ്ങൾക്ക് ചാറ്റ് മസാല ഇല്ലാത്തവർക്ക് ചില്ലി പൗഡർ അല്ലെങ്കിൽ പെപ്പർ പൗഡർ ഇടാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഇത് സ്വീറ്റ് കോൺ വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് കഴിയുമ്പോഴേക്ക് ആവശ്യത്തിന് ഉപ്പിടാൻ പോവാണ്. ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. ഞാൻ സ്വീറ്റ് കോൺ ഇടാൻ പോവാം. 5 മിനിറ്റ് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ സ്റ്റീം ചെയ്താലും മതി. ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുവാണെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സ്വീറ്റ് കോൺ ഞാൻ വേറൊരു ബൗളിലേക്ക് ഇടുവാണ്. ഇത് ചൂടോടുകൂടി തന്നെയാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ റൈസ് ഫ്ലോർ ഇടുവാണ്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ഇടുവാണ്. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇടുവാണ്. ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു തവ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുവാണ്. ഇതൊന്ന് ചൂടാവുമ്പോൾ ഈ സ്വീറ്റ് കോൺ ഇതിലേക്ക് ഇടാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ചായിട്ട് ഈ സ്വീറ്റ് കോൺ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴേക്ക് നമുക്ക് എടുക്കാം. ഇപ്പം ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് എടുക്കാം. കുറച്ച് എണ്ണയൊക്കെ തെറിക്കുന്നുണ്ട്, അത് സൂക്ഷിച്ചാൽ മതി. കോരി എടുക്കാം. ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഞാൻ കോരി എടുക്കുക. അതുപോലെ തന്നെ അടുത്ത സ്വീറ്റ് കോണും ഇടാം. ഇതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സ്വീറ്റ് കോൺ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ വറുത്ത് വെച്ചിരിക്കുന്ന സ്വീറ്റ് കോൺ ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റുവാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇടുന്നുണ്ട്. ആദ്യം തന്നെ കുറച്ച് ക്യാപ്സിക്കം ഇടുക. ഇതിലേക്ക് കുറച്ച് ഒനിയൻ ഇടുക. കുറച്ച് ക്യാബേജ്. ഇതിലേക്ക് ഞാൻ കുറച്ച് കൊറിയാൻഡർ ലീഫും കൂടി ഇടുവാണ്. ആദ്യം തന്നെ ഞാൻ കുറച്ച് ചാറ്റ് മസാല ആണ് ഇടുന്നത്. നിങ്ങൾക്ക് ചാറ്റ് മസാല ഇല്ലെങ്കിൽ ചില്ലി പൗഡർ അല്ലെങ്കിൽ പെപ്പർ പൗഡർ ഇടാം. ഞാനൊരു 1/2 ടീസ്പൂൺ ചാറ്റ് മസാല ഞാൻ ഇടുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ഇടുവാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ടാൽ മതി. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ പകുതിയും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണ്. നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി ഇതിൽ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ വേറെ ബൗളിലേക്ക് സെർവ് ചെയ്യാണ്.
ഞാൻ ഇനി ഒന്ന് ഇത് ഗാർണിഷ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ഞാനൊരു ടൊമാറ്റോ സെൻറ്ററിൽ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സ്പ്രിംഗ് ഒണിയൻ ഇവിടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈവനിങ് സ്നാക്കായിട്ടുള്ള ഫ്രൈഡ് കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം.